ഈ വീഡിയോയിൽ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ട അഥവാ ഗോതമ്പ് പൊടി കൊണ്ട് ഞാൻ പുട്ട് ഉണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. ഇത് ഷുഗർ ഗ്ലാസ് അല്ലായിരിക്കും. രണ്ട് ഗ്ലാസ് പൊടി എടുത്തു ഒന്ന് വറുത്ത് വിടണം. കരിയാണ് ചെറു രീതിയിലും ആക്കണം. ചുമന്ന് വരണം, ചുമന്ന് പറക്കുന്ന രീതിയിൽ ഒരു ചൂടായി വറുത്തെടുത്തിട്ട് പുട്ടുണ്ടാക്കണം. കരിയാതെ നിർത്താതെ അടുപ്പിക്കൊണ്ടിരിക്കണം. ചെറുതിട്ട് ഗോതമ്പ് ചുവന്ന മൂപ്പ് ഫ്രൈ ആയിട്ട് വന്നു. ഓയിലൂടെ നിറക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 10 മിനിറ്റായി ചുമന്ന് കുറഞ്ഞിട്ടുണ്ട്. മൂപ്പ് തീ കിടത്തിയിട്ട് വെള്ളം ഒഴിച്ച് നനച്ച് കുതിർത്ത് പുട്ടുണ്ടാക്കും. ഒരു വറുത്ത് കഴിഞ്ഞ് നമ്മളൊരു മണമൊക്കെ വരുന്നുണ്ട്. തീ കിടത്തിയിട്ട് കുറച്ച് ഒരാൾ പാത്രത്തിൽ വെച്ച് ഇളക്കിക്കൊണ്ടിരിക്കും. ഗോതമ്പ് പൊടി വറുത്ത് ഉപ്പും വെള്ളവും ഒഴിച്ച് നനച്ച് കുതിർത്ത് പുട്ടുണ്ടാക്കാനായിട്ട് കുറച്ച് ഉപ്പിട്ടു. ഉപ്പ് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്ത് ഈ നനച്ച് പൊടിക്ക് മയം കിട്ടാനായിട്ട് മിക്സിയിലൊന്ന് ഇട്ട് ചുറ്റിച്ചാൽ അത് മയമുള്ള സോഫ്റ്റ് ഗോതമ്പ് പുട്ട് കിട്ടും. പോരാ ചുരുവെള്ളം ഒഴിക്കും. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നനച്ചെടുക്കണം. പൊടി കുതിർത്ത് ആവിയിൽ പുട്ട് വീഴണം. ഒന്നുകൂടി വറുത്ത ഉടനെ ഏന നനയ്ക്കുന്നതിന് അപ്പം സ്പൂൺ ഉപയോഗിച്ച് ഇളക്കാൻ പറ്റുള്ളൂ.
തുള്ളിയെല്ലാം ഒഴിച്ച് നല്ലോണം പാചകമാകുന്ന വേണം ഊറ്റുമ്പോൾ തൈരിലെടുത്ത് ഉരുളാൻ പറ്റും. ചൂടുണ്ട്, കൈ കൊണ്ടിടാൻ പറ്റും. ഇപ്പോൾ നനഞ്ഞിട്ടുണ്ട്, നനഞ്ഞിട്ടുണ്ടോ? ഇതിപ്പോൾ കുതിർന്നു. ഇത് ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാൻ പൊട്ടുക. വെള്ളം പോരാനും കുറച്ച് ഉപയോഗിച്ചു. ഇപ്പം കൊമ്പും കൂടി നനച്ച് പൊടിയിട്ടുണ്ട്. ഉണ്ടാക്കുമ്പോൾ മയം ഉണ്ടാക്കാൻ ഇത് വെള്ളം ഒഴിച്ച് നനച്ചതിന് ശേഷം കട്ട ഉണ്ടെങ്കിൽ പൊടിയാനായിട്ട് മിക്സിയിലൊന്നിട്ട് ഒരു തവണ ചുറ്റിക്കുക. ചുറ്റിച്ചാൽ പുട്ടിന് മയം കിട്ടും, കട്ട മാറി കിട്ടും. നല്ല മയം ഉണ്ടാവും. എൻ്റെ പൊടിഞ്ഞ ഇന്ന്
ആവിയിൽ വേവിച്ച് പുട്ട് നിറച്ച ഗോതമ്പ് പൊടി മിക്സിയിലിട്ടൊന്ന് ചുറ്റിച്ചെടുത്താൽ മയം കിട്ടും. ബാക്കി കൊടുക്കുക, കറക്കിയിട്ട് മയം കിട്ടാൻ കട്ടയൊക്കെ തുടങ്ങിയിട്ട് പൊടി വാരിയിട്ട് ആവി പിഴിഞ്ഞു കുത്തി പൊടിയാതെ ഒരു നൈസ് കുട്ട ഗോതമ്പ് കുട്ടും ഗോതമ്പ് കുട്ട അടുപ്പത്ത് വെച്ച് ആവി ഗോതമ്പുട്ടുണ്ട് അരിപ്പുട്ടുണ്ട്. ഷുഗർകാർക്ക് ഗോതമ്പുട്ട് കഴിക്കാം, ഷുഗർ ഇല്ലാത്തവർക്ക് അരിയുടെ പുട്ടാണ് പുട്ടും പോലും. ബ്രേക്ക്ഫാസ്റ്റ് റെഡി.